പിരിഞ്ഞ ശേഷം അവരിരുവരും ഇതുവരെ കണ്ടതേയില്ല. ഇന്നൊരു ബസ് സ്റ്റോപ്പിൽ ഓടിക്കയറും വരേക്കും. പിരിഞ്ഞ ശേഷം അവരിരുവരും ഇതുവരെ കണ്ടതേയില്ല. ഇന്നൊരു ബസ് സ്റ്റോപ്പിൽ ഓടിക്കയറും വരേക്കും. കാറ്റിനെപ്പോലെ ആഞ്ഞു വന്നയാൾ അവളുടെ ഓർമ്മയാകെ ചികഞ്ഞെടുത്തു. എവിടെയായിരുന്നെടോ ഇത്രയും നാളെന്നു ചൊല്ലി ഒരു പുൽച്ചാടി മുന്നിൽ ചാടുന്ന നേരം പൂപ്പലാൽ മെത്തയിട്ടൊരാ കരിങ്കല്ലിൽ തേരറ്റകൾ ഇണചേരുന്ന നേരം ഇലയനക്കങ്ങളാം ചെറുനിശ്വാസങ്ങളാൽ ചെടികൾ അങ്ങനെ കാറ്റിന് മൗനമായി തൊടുന്ന നേരം ദൂരെയൊരു തെങ്ങോലയിൽ ഓന്തുകൾ ഉമ്മ വെക്കുന്ന നേരം നനഞ്ഞു തകർന്ന ചെറുവല ഒരെട്ടുകാലി കൂട്ടിത്തുന്നുന്ന നേരം ആളൊഴിഞ്ഞ ബസ് സ്റ്റോപ്പിൽ കണ്ണിൽ കണ്ണാൽ നോക്കി നിൽക്കുന്നു മൗനമായി രണ്ടുപേർ. എപ്പോഴാണ് ഈ മൗനമൊന്ന് പൊട്ടുക? ദാ ഇതുപോലെ ഒരു കുമിള സ്വയം പൊട്ടിത്തെറിച്ച് കാണിച്ചു കൊടുക്കുന്നു ക്ഷണിക ജീവിതം. ഒരു കുമിള സ്വയം പൊട്ടിത്തെറിച്ച് കാണിച്ചു കൊടുക്കുന്നു ക്ഷണിക ജീവിതം. 15 വർഷം കഴിഞ്ഞു കാണുമ്പോൾ ആദ്യമായി എന്തു പറയും, എന്തു ചോദിക്കുമെന്നെല്ലാം ഓർത്ത് ഒരു കുഞ്ഞുറുമ്പ് തലചൊറിയും. 15 വർഷം പിന്നിലെത്ത മഴ മിഴിയിലങ്ങിനെ അടയിരിക്കുന്നു. ഒരു കുടക്കീഴിലൊട്ടിപ്പിടിച്ചു നടന്നതിൽ പാടുകൾ കവളിൽ അങ്ങനെ പെയ്തു നിറയുന്നു. പെട്ടെന്ന് ഇടിവെട്ടി മിന്നൽ അവിടം നിറപ്പിച്ച നേരം ഞെട്ടിത്തരിച്ചവൾ കരം പിടിക്കേ അയാൾ മറ്റൊരു മിന്നലായി കത്തി നിൽക്കുന്നു. പെട്ടെന്ന് ഇടിവെട്ടി മിന്നൽ അവിടം നിറപ്പിച്ച നേരം ഞെട്ടിത്തരിച്ചവൾ കരം പിടിക്കേ അയാൾ മറ്റൊരു മിന്നലായി കത്തി നിൽക്കുന്നു. അതുകൊണ്ട് കോരിത്തരിക്കുന്നു കാറ്റ്, വിശ്വാസമൊട്ടും വരാതെ വാപൊളിച്ചങ്ങിനെ നിൽക്കുന്നു ഓന്തുകൾ. ശ്വാസം വിടാതെ ഉറ്റുനോക്കുന്നു ഓരത്തു നിന്നൊരാ കുഞ്ഞുറുമ്പ്. പൂത്തുലഞ്ഞ മഴയാൽ പൂവണിഞ്ഞ സ്റ്റോപ്പ് ഒരു മണ്ഡപം. ഇടക്കിടെ മിന്നുന്നു മിന്നലിൻ ഫ്ലാഷുകൾ, താളം കൊട്ടുമിടിമുഴക്കങ്ങൾ. 15 വർഷത്തിനാലെ ഒരു കല്യാണ പന്തൽ പോലെ ആകാശം. അങ്ങനെ അങ്ങനെ ഇരിക്കെ ഹോൺ മുഴക്കിക്കൊണ്ടതാ കുലുങ്ങി കുലുങ്ങി വരുന്നു ആലവസ്. അങ്ങനെ ഇരിക്കെ ഹോൺ മുഴക്കിക്കൊണ്ടതാ കുലുങ്ങി കുലുങ്ങി വരുന്നു ആനബസ്. ആയുസ് മുറിഞ്ഞ പോലെന്തോ ഉള്ളിൽ കനത്ത പോൽ മിണ്ടുവാനാവാതെ പരസ്പരം കണ്ണെറിയുന്നു രണ്ടുപേർ. ബസ്സിപ്പോൾ കടന്നു പോകും, മഴയിപ്പോൾ പെയ്തു തീരും. അവനും അവളും നനഞ്ഞു തീരുന്നേയില്ലല്ലോ. ബസ്സിപ്പോൾ കടന്നു പോകും, മഴയിപ്പോൾ പെയ്തു തീരും. അവനും അവളും നനഞ്ഞു തീരുന്നേയില്ലല്ലോ. നന്ദി.